ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു കേരള സ്റ്റൈൽ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഒരു 4-5 പീസ് വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചിയും ഒരു 4 ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു കളറും കിട്ടും. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, നമ്മുടെ ചിക്കൻ മസാല നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. അതൊരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ, ഇതൊരു 1 കിലോ ചിക്കൻ ഉണ്ട്, അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. മിനിമം ഒരു 1 ഹവറെങ്കിലും വെക്കണം. എന്നാൽ നമുക്ക് ഒരു 3 to 4 ഹവേഴ്സൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മിനിമം 1 ഹവറെങ്കിലും വെക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 2 ഹവേഴ്സ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു. അത് നമുക്ക് ചൂടാകുമ്പോൾ തീ കുറച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പീസസ് എല്ലാം ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് ഡ്രൈ ആയി പോവും. സോ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തിരിച്ചിടാം. ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അതിനകത്തേക്ക് കിട്ടും. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ്സിന് ശേഷം ഞാനിതൊന്ന് തിരിച്ചിട്ടതാണ്. ഇനി 2 സൈഡും ഒരേപോലെ കുക്കായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കോരി മാറ്റാം എണ്ണയ്ക്കകത്തുനിന്ന്. അപ്പോൾ എല്ലാ പീസസും ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു ഹോട്ടൽ സ്റ്റൈലിൽ നമുക്ക് കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൊറോട്ടയുടെ ഒക്കെ കൂടെ ഒരു നല്ല കോമ്പിനേഷനാണ്. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.